തൃശൂർ സിറ്റി പോലീസിനെ മാതൃകാ പോലീസാക്കി ആർ ആദിത്യ പടിയിറങ്ങുന്നു. ഇനി കേന്ദ്ര സർവീസിൽ. ചെന്നൈ സ്വദേശിയായ ആർ ആദിത്യ തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണറായി ചുമതലയേൽക്കുന്നത് 2020 ജനുവരിയിലാണ്. സിറ്റി പോലീസിലെ സേവനം 3 വർഷം പൂർത്തിയാകാൻ 2 മാസം മാത്രം ബാക്കിയിരിക്കെയാണ് അദ്ദേഹത്തിന്റെ പടിയിറക്കം. കമ്മീഷണറായി ചുമതലയേറ്റ 2 മാസത്തിനുള്ളിൽ രാജ്യത്തെ ആദ്യ കോവിഡ് സ്ഥിരീകരണം തൃശൂരിലുണ്ടായി. തുടർന്നുള്ള നാളുകളിലെ കോവിഡ് പ്രതിരോധത്തിൽ ആദിത്യയുടെ നേതൃത്വത്തിൽ സ്തുത്യർഹമായ സേവനമാണ് തൃശൂർ സിറ്റി പോലീസ് കാഴ്ചവെച്ചത്. കോവിഡ് ലോക്ക്ഡൌണിൽ സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും അതിഥി തൊഴിലാളികൾ സംഘർഷമുണ്ടാക്കിയപ്പോഴും പോലീസിന്റെ കരുതലിൽ തൃശൂർ ജില്ല ശാന്തമായിരുന്നു. 2020, 2021, 2022 വർഷങ്ങളിലെ തൃശൂർ പൂരങ്ങളിൽ പോലീസ് ചുമതല ആർ ആദിത്യയ്ക്കായിരുന്നു. കോവിഡിനെ തുടർന്ന് ആഘോഷങ്ങളൊന്നുമില്ലാതെ 2020. കർശന നിബന്ധനകളോടെ പൂരത്തിന്റെ ഭാഗമാകുന്നവർക്ക് കോവിഡ് പരിശോധന നടത്തിയ 2021 പൂരം, വൻ ജനാവലി എത്തിയ 2022 പൂരം എന്നിവയിലെല്ലാം മികവുറ്റ സേവനമാണ് സിറ്റി പോലീസ് കാഴ്ചവെച്ചത്. തൃശൂർ നഗരത്തിൽ CCTV ക്യാമറകൾ സ്ഥാപിച്ചത് മറ്റ് ജില്ലകൾക്ക് കൂടി മാതൃകയാണെന്ന് DGP പരാമർശിച്ചിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥരുടെ ക്ഷേമപ്രവർത്തനങ്ങൾ മുൻനിർത്തിയുള്ള പ്രത്യേക പുരസ്കാരം ആദിത്യയ്ക്ക് ലഭിച്ചിരുന്നു. ലഹരിക്കടിമപ്പെട്ട വിദ്യാർത്ഥികൾക്ക് കൗൺസിലിംഗ് നൽകി ലഹരിയിൽ നിന്ന് മോചനം നേടാനുള്ള പദ്ധതിക്കും അദ്ദേഹം നേതൃത്വം നൽകി. ചിട്ടിക്കമ്പനികളുടെ തട്ടിപ്പ് കേസുകളിൽ ഉൾപ്പെടെ പ്രത്യേക സംഘത്തെ നിയോഗിച്ച് അതിവേഗ കുറ്റപത്രം സമർപ്പിച്ചത് കമ്മീഷണറുടെ നേതൃത്വത്തിലാണ്. 1,07,000 ഫോളോവേഴ്സുള്ള തൃശൂർ സിറ്റി പോലീസിന്റെ FB പേജിനാണ് സംസ്ഥാനത്ത് പോലീസിൽ കൂടുതൽ ഫോളോവേഴ്സ് ഉള്ളത്. കാര്യക്ഷമമായി സിറ്റി പോലീസിനെ നയിച്ച ആദിത്യ കേന്ദ്ര സർവീസിലേക്കാണ് ഡെപ്യൂട്ടേഷനിൽ പോകുന്നത്. നാഷണൽ ടെക്നിക്കൽ റിസർച്ച് വിഭാഗത്തിലാണ് ഇനി അദ്ദേഹത്തിന്റെ സേവനം. ഈ 3 വർഷത്തോളം കാലമായിട്ട് കോവിഡ് കാലം തൊട്ട് തന്നെ ജനങ്ങൾ ഒരുപാട് സഹകരണം ജില്ലാ പോലീസിന് വേണ്ടി നൽകിയിട്ടുണ്ട്. അവരുടെ കോഓപ്പറേഷൻ വളരെയധികം വിലപ്പെട്ടതാണ്. എല്ലാ പോലീസ് ഇടപെടലുകളിലും ജനങ്ങൾ പോലീസോടൊപ്പം നിന്നത് നമ്മൾ വളരെ കാര്യമായിട്ട് നമ്മളെ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. ഒട്ടേറെ സാഹചര്യങ്ങളുണ്ടായിരുന്നു. പൂരത്തിൻ്റെ സമയമായാലും ശരി, വ്യത്യസ്ത ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻസിലെയും ശരി, നമുക്ക് നല്ല രീതിയിൽ പോലീസിന് പണിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി എല്ലാവിധ സഹകരണവും കൊടുത്തിട്ടുള്ള എല്ലാ നാട്ടുകാരെയും പ്രത്യേകമായിട്ട് നന്ദി അറിയിക്കാൻ താല്പര്യപ്പെടുന്നു. TCV തൃശ്ശൂർ.